ഇന്ത്യൻ ബേക്സ് ആൻഡ് റെസ്റ്റോറന്റ്, ടൗൺ സ്ക്വയർ, കാളികാവ് റോഡ്, വണ്ടൂർ. കുരിക്കൽ സ്റ്റോറിന്റെ നവീകരിച്ച സ്ഥാപനം ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ നിലമ്പൂർ റോഡിലെ പടകളിപ്പറമ്പ് റോഡിൽ ക്വാറിക്ക് സമീപം വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്. തെരുവുനായ ശല്യത്തിൽ പൊറുതിമുട്ടി വണ്ടൂർ ഗേൾസ് സ്കൂൾ വിദ്യാർത്ഥികൾ. സ്കൂൾ കോമ്പൗണ്ട് നായകളുടെ വിഹാര കേന്ദ്രമാണ്. പരിഹാര മാർഗങ്ങൾ സ്വീകരിക്കുന്നില്ലെന്ന പരാതിയുമായി നാട്ടുകാർ രംഗത്ത്. പതിമൂന്നോളം തെരുവുനായ്ക്കൾ സ്കൂൾ പരിസരം കൈയടക്കിയിരിക്കുന്നുണ്ട്. ഇതിനു പുറമെ ഹൈസ്കൂൾ ശൗചാലയത്തിനു സമീപം 7 കുഞ്ഞുങ്ങളുമായി ഒരു പട്ടി പ്രസവിച്ചു കിടക്കുകയാണ്. പഞ്ചായത്തിൽ നിരവധി പരാതികൾ നൽകിയിരുന്നുവെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന ആക്ഷേപവുമുണ്ട്. കൊല്ലുവാൻ നിയമം അനുവദിക്കാത്തതിനാൽ ഇവയെ ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. നായശല്യം കാരണം സ്കൂൾ ദിവസങ്ങളിൽ രാവിലെ നേരത്തെ എത്തുന്ന വിദ്യാർത്ഥികൾക്ക് കോമ്പൗണ്ടിലേക്ക് കയറാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. വണ്ടൂർ ഗേൾസിന്റെ ഈ കോമ്പൗണ്ടിൽ ഏകദേശം 10-15 പട്ടികൾ, നായകൾ വിഹരിക്കാറുണ്ട്. ബസ്സിന്റെ അടിയിലും അതുപോലെ സൗകര്യമുള്ള സ്ഥലങ്ങളിലും ആണ് വൈകുന്നേരം ആയാലും ഇവരുടെ താമസ സ്ഥലമായിട്ട് സ്വീകരിക്കുന്നത്. തൊട്ടടുത്തുള്ള മാർക്കറ്റിൽ, തൊട്ട് നമ്മുടെ ബാക്കിൽ കാണുന്ന മീൻ മാർക്കറ്റ്, അതുപോലെ മത്സ്യ മാർക്കറ്റിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുകയും ഈ ഭാഗത്ത് വന്ന് രാത്രിയും വൈകുന്നേരങ്ങളിലും റെസ്റ്റ് എടുക്കുകയും ഒഴിവ് ദിവസങ്ങളിൽ ഇവിടെ കഴിയുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഇപ്പോൾ കോമ്പൗണ്ടിലുള്ളത്. അതുപോലെ തന്നെ ഒരു പട്ടി പ്രസവിക്കുകയും ഏകദേശം 8ഓളം മക്കൾ ഇവിടെ തന്നെ വളരുകയും പാല് കുടിച്ചുകൊണ്ട് വളരുകയും ചെയ്തു. പുറത്തുള്ള ഭക്ഷണം കഴിക്കാനായി ഈ കുട്ടികൾ പോയിട്ടില്ല, നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ കുട്ടികളെ ആരെങ്കിലും തൊടുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ തള്ള വന്ന് കടിക്കാനും സാധ്യതയുണ്ട്. 3000ഓളം കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനം നടത്തത്തിൽ ബന്ധപ്പെട്ടവരെ നമ്മൾ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്, പഞ്ചായത്തിനെ അറിയിച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ട ആളുകൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ പോലും ഇവിടുന്ന് സൗണ്ട് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്ക് സൈഡിൽ ഇതാ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ചെറിയ കുട്ടികൾ അടക്കം പഠിക്കുന്ന വിദ്യാലയമായതിനാൽ രക്ഷിതാക്കളും അധ്യാപകരും ഏറെ ആശങ്കയിലാണ്. വർഷങ്ങൾക്ക് മുൻപ് സമീപത്തെ സ്കൂളിൽ വിദ്യാർത്ഥിയെ തെരുവുനായ കടിച്ചു പരിക്കേൽപ്പിച്ച സംഭവവും ഉണ്ടായിരുന്നു. ന്യൂസ് ബ്യൂറോ, വണ്ടൂർ. മേക്ക് യുവർ സ്റ്റൈൽ. നിങ്ങളുടെ വസ്ത്രം പറയട്ടെ നിങ്ങളുടെ വ്യക്തിത്വം. ലെനോറ ലിനൻ കോട്ടൺ ക്ലോത്ത് ആൻഡ് സ്റ്റിച്ചിങ്, പാണ്ടിക്കാട് റോഡ്, പള്ളിക്കുന്ന്, വണ്ടൂർ. സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഒരു നാട് തിളങ്ങുന്നു. വണ്ടൂർ, ഇടവണ്ണ.